ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമ കട്ട്ലേറ്റ് ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചതാണ്. 3/4 കപ്പ് ചിക്കൻ ഇതിൽ ഞാൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് വേവിച്ച് വെച്ചതാണ്. ഒരു പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതാണ്, ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒടിച്ചെടുക്കാം. ഇങ്ങനെ നന്നായി ഒടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഞാൻ നന്നായിട്ട് കൊഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തതായി നമുക്കൊരു മയോണൈസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ജാറെടുത്ത് നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചു വയ്ക്കാം. അതിലേക്ക് 2 ഇല്ലി വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കാം. അത് ഞാൻ മിക്സിയിൽ അടിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1/2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടിയും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഓയിലും കൂടി ചേർത്ത് നമുക്കിനി ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അങ്ങനെ ഞാൻ നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്കൊന്ന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് ഞാൻ ലൂസാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്ക് മയോണൈസിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് കട്ട്ലേറ്റിൻ്റെ കൂട്ട് ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാനിവിടെ സാധാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് തന്നെ ആക്കുന്നത്, റൗണ്ട് ഷേപ്പിൽ. നമുക്കിനി ഓരോന്നായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാം. അങ്ങനെ ഞാനെല്ലാം ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഷേപ്പാക്കി വെച്ച കട്ട്ലേറ്റും നമുക്കിനി മയോണൈസിലൊന്ന് മുക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതുപോലെ തന്നെ രണ്ടാമതും എടുത്ത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി വരുമ്പോൾ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കട്ട്ലേറ്റിന് അധികം സാധനങ്ങളൊന്നും വേണ്ട. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ.
ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ കട്ട്ലേറ്റ് ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. നോമ്പുകാലൊക്കെ അല്ല, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ഷവർമ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നവരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.